കവരത്തി ഉൾപ്പെടെ തലസ്ഥാനമായ കവരത്തി ഉൾപ്പെടെ മറ്റെല്ലാ ദ്വീപുകളിലും മഴ തുടരുക തന്നെയാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 1-ാം തീയതി മുതലാണ് ദ്വീപിൽ മഴ ശക്തിപ്പെട്ടത്. കടൽക്ഷോഭവും രൂക്ഷമാണ്. ദ്വീപിൽ കനത്ത മഴ തുടരുന്നു. ആന്ത്രോത്ത് ദ്വീപിൽ പലയിടത്തും വെള്ളം കയറി. 6 കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. വിവരങ്ങളുമായി മുജീബ് റഹ്മാൻ ചേരുന്നു. മുജീബ്, അതിശക്തമായ മഴയാണോ ദ്വീപിൽ പെയ്യുന്നത്? എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ? ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. നമ്മൾ പുതിയൊരു ദിവസമാണ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ ഇവിടെ മഴയാണ്, കനത്ത മഴയാണ്. ഇപ്പം നമ്മൾ ഇൻട്രോ എടുക്കുന്നത് വെച്ചാൽ ഓഗസ്റ്റ് 7-നാണ്, 7-ാം തീയതിയാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുക. തീർച്ചയായും ലൈക്ക് അടിക്കാൻ മറക്കരുത്. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കാടും തോട്ടമാണ് കാണിക്കാൻ പോകുന്നത്. ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ കാണിക്കാനാണ് നമ്മളിത് പോകുന്നത്. കുറച്ച് നാട്ടൊക്കെ ഇവിടെ കയാക്കൊക്കെ തുരയുന്നൊരു വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു. ആന്ത്രോത്തെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ നേരി ഇതിലോട്ടോ ലൈക്ക് അടിക്കാൻ മറക്കരുത് തീർച്ചയായിട്ടും. ഗായ്സ്, ഇവിടെ നല്ല മഴയാണ്. നമ്മളിപ്പോൾ ഒരു കുടയും പിടിച്ച് പോകുന്നതേ ഉള്ളൂ. ഇന്നലെ ഒരു 4-5 ദിവസമായി ഇങ്ങനെ മഴ തുടർച്ചയായി തുടങ്ങിയിട്ട്. അതുകൊണ്ട് നമ്മളിന്ന് നാട്ടിലെ വിശേഷമൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പം എത്രത്തോളം സൗണ്ട് ക്ലിയർ ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. നല്ല ശക്തമായ മഴയാണ്. ഇപ്പോൾ ഒരു രാത്രി മഴ പെയ്യാൻ തുടങ്ങിയതാണ്. ഇതുവരെയായിട്ട് നടത്തിയിട്ടില്ല. ആൾക്കാരൊക്കെ കുടയും പിടിച്ചൊക്കെ പോകുന്നുണ്ട്. ഞാനും കുടയും പിടിച്ചൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ വെറുതെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഞങ്ങളിപ്പോൾ കൊടും ട്രെയിനിലാണുള്ളത്. ഇവിടെ ഒന്ന് കട്ടൻ ചായ കുടിക്കുന്നുണ്ട്. സുലൈമാനി രതീഷ് കിട്ടിയില്ലടാ. രതീഷ് തളമ്പൊരി കട്ട് കുടിക്കുന്നതും കൂടി നമ്മൾ കാണാം. ഇവിടെ വെള്ളപ്പൊക്കാണ്. ഷർഷാന്റെ ഡയലോഗ് എങ്ങനെയായിരുന്നു? മരയത്ത് നിന്ന് കുടിച്ചാല് സാധു കൂടി. ഇവിടെ ചേർക്കാൻ ഇവിടെ കുടയും കൊണ്ട് ഇവിടെ അമ്പർല്ല ചളിയത്ത് കളിക്കുന്നുണ്ട്. ഇവിടെ ആലയൊക്കെ ഉണ്ട്, കുറച്ച് കാര്യമൊക്കെ ഉണ്ട്. ഇതാരാണിത്? അയ്യോ, കൂടെ പോകില്ല. ഗൈസ്, നമ്മളിവിടെ നടക്കലാണ്, പാദയാത്രയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യെസ്, ഫോണൊക്കെ അടിച്ച് ഇവിടെ ഭയപ്പെടുത്തുന്നത്. ഭയപ്പെടാൻ മാട്ടെ. പിന്നെ ഇപ്പൊ എങ്ങോട്ടാണ് പോകുന്നത്? ഇറങ്ങി നടക്കിലാണ്. ഇവിടെ വെള്ളപ്പൊക്കമുള്ള സ്ഥലമൊക്കെയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അവിടെ നിന്ന് കണ്ടു കളയാം അല്ലടാ. ഞാൻ നടക്കുന്നത് വെള്ളപ്പൊക്കത്തിലൂടെയാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാ ഇവിടെ നോക്കി ഗ്രൗണ്ടായിരുന്നു. ഇവിടെ നിറച്ച് ചെളിയും പിന്നെ ഒരു ചെളിയനും പിന്നെ മൊത്ത വെള്ളപ്പൊക്കമാണ്. ഇവിടെ ഞങ്ങൾ പണ്ടൊക്കെ ഇവിടെ കളിക്കുന്ന സ്ഥലമാണ്. തള്ളു നീ അവിടെ ഇരുന്ന് കളി കാണുന്ന ഒരാളായിരുന്നു. അത് ദറസിലായിരുന്നു ഇവൻ. തലയെക്കെട്ടൊക്കെ കെട്ടി അവിടെ മൂലയിരുന്ന് കളി കാണുന്നതാണ് ഇവൻ്റെ ഹോബി.
പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ കളിച്ച എൻജോയ് ചെയ്യുന്ന സ്ഥലമായിരുന്നു. ഇപ്പൊ അങ്ങനെ അല്ലായിരുന്നു, ഇപ്പൊ എല്ലാം മാറി. ഇപ്പോൾ നീയോ? താങ്ക് യു. ഇതും നമ്മളെ ഗ്രൗണ്ടായിരുന്നു. എല്ലാം ഒക്കെ പോയി വേറെ ഒരു വിഷയം പറയണ. ഇവിടെ നല്ല ഫോണിന്റെ ഇടങ്ങാണ്ടോ. പിന്നെ ഇപ്പൊ ഒരു നാര പോയ കണ്ട് ഇങ്ങക്ക് എല്ലാവർക്കും പോരെ. അല്ലാണോ നീ കണ്ടിന്? ആ ഉള്ള ചുക്കൂറ് എഴുന്ന് വാ അങ്ങ് പോവാൻ കണ്ട് ഈ ഒരു ഫൈവ് നിന്നിനെ നീ ആണികളെ ആകും. അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലേക്കും കുത്തിപ്പൊടിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കണ്ടൊരു പോയിന്റ്. ഓക്കെ.